ഫീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്, അതായത് സ്പേസിൽ എങ്ങനെ കാറ്റൊക്കെ ഉണ്ടോ എന്നുള്ള തരത്തിലുള്ള കമന്റുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ട്രോളാണ്ടിരിക്കുക? കാരണം ഞാൻ മെസ്സിയെ കുറിച്ച് ചെയ്ത വീഡിയോ, അതായത് പൊന്നുകൊണ്ട് മൂടിയാലും മെസ്സി ബാർസ വിട്ടു പോകില്ല എന്ന വീഡിയോ ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ബാർസലോണയുടെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരികയാണ്. അതായത് മെസ്സി ബാർസലോണ ഒഫീഷ്യലായിട്ട് വിട്ടു എന്നുള്ള തരത്തിലുള്ള മെസ്സേജ് വന്നു. അപ്പോൾ പിന്നെ ട്രോളായിട്ടിരിക്കുകയോ? പക്ഷേ ഒരു കാര്യം എനിക്ക് വ്യക്തമാക്കാനുണ്ട്. അതായത് ബ്രസീലിയൻ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർസലോ ബെക്ലറിന്റെയും ഫാബ്രിസിയോ റൊമാനോ പോലെയുള്ള വളരെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റിന്റെയും വാർത്തകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. കാരണം ഫാബ്രിസിയോ റൊമാനോ ഇന്നലെ പറഞ്ഞിരുന്നു മെസ്സി കോൺട്രാക്ട് സൈൻ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് മെസ്സിയുടെ കോൺട്രാക്ട് സൈൻ ചെയ്യൽ കർമ്മത്തിന് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് അദ്ദേഹം ഇന്നലെ ട്വീറ്റ് ചെയ്തത്. മാത്രമല്ല ഇന്ന് ബാർസലോണയുടെ ആ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം, അതായത് മെസ്സി വിട്ടുപോയി എന്നുള്ള തരത്തിലുള്ള ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷവും ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞ അദ്ദേഹത്തിന്റെ ട്വീറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതായത് മെസ്സി ബാർസലോണയിൽ കോൺട്രാക്ട് സൈൻ ചെയ്യാനായിട്ട് വന്നിരുന്നു, പക്ഷേ ബാർസലോണയുടെ പ്രസിഡന്റ് മെസ്സിയെ വിളിച്ച് പറയുകയുണ്ടായി അതായത് ഈ ഡീല് നടക്കില്ല, കാരണം ലാലീഗ സമ്മതിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ട്വീറ്റാണ് ഫാബ്രിസിയോ റൊമാനോ ഇന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും എനിക്ക് ട്രോളുകളുടെ പ്രവാഹമായിരുന്നു, എന്നെ ട്രോളി കൊന്നിട്ടുണ്ട്. എന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സാധ്യതകളെ കുറിച്ച് സംസാരിക്കാം. അതായത് ലയണൽ മെസ്സി വിട്ടുപോകുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഊഹാപോഹങ്ങൾക്കും ഇടമില്ലാതെ നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റും, അതായത് ലയണൽ മെസ്സി പോകുന്നു എന്നുള്ള കാര്യം, അതായത് പുതിയ മേച്ചിൽപ്പുറം തേടി അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട ക്ലബായിട്ടുള്ള ബാർസലോണ വിട്ടുപോകുന്നു എന്നുള്ളത്. പക്ഷേ ഇതിൽ മറ്റൊരു സാധ്യത കൂടി നമുക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്. അത് ഇത് ചിലപ്പോൾ ബാർസലോണയുടെ പ്രസിഡന്റിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിക്കൂടെ. ഞാൻ ആലോചിച്ചു നോക്കുകയാണ്, കാരണം ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് അത്തരത്തിൽ തോന്നുന്നുണ്ട്. എന്നാലും എന്റെ തോന്നലാണ്, സാധ്യതകളാണ്, ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമല്ല. കാരണം നമുക്ക് നമ്മളൊക്കെ ആരാധകർ മാത്രമാണ്, നമുക്ക് ഫുട്ബോളിനെ പറ്റി പാഷനോടുകൂടി സംസാരിക്കുക എന്ന് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ആധികാരികമായിട്ട് നമ്മളൊന്നും സംസാരിക്കുന്നില്ല. അപ്പൊ ഇത് എന്റെ ചില തോന്നലുകൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നതാണ്. അതായത് നമുക്കറിയാം ലയണൽ മെസ്സി ജൂലൈ 1st മുതൽ ബാർസലോണയുടെ ഒഫീഷ്യൽ പ്ലെയർ അല്ല. അതായത് ജൂലൈ 1st മുമ്പേ തന്നെ ബാർസലോണയുമായിട്ടുള്ള ലയണൽ മെസ്സിയുടെ കോൺട്രാക്ട് തീർന്നിരുന്നു. അതായത് ജൂലൈ 1st മുതൽ ലയണൽ മെസ്സി ഒരു ഫ്രീ ഏജന്റ് ആണ്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല ബാർസലോണയുടെ പ്രസിഡന്റായിട്ടുള്ള ലപ്പോർട്ട തന്നെ തന്ന വിവരമനുസരിച്ച് മെസ്സിയും ബാർസലോണയും തമ്മിലുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഡീൽ എഗ്രി ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം 50% സാലറി കട്ടുമായിട്ട് മെസ്സി കോൺട്രാക്ട് എക്സ്റ്റൻഷൻ 5 കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ ലപ്പോർട്ട തന്നെ പുറത്തുവിട്ടതാണ്. ആകെ ഉണ്ടായിരുന്ന പ്രശ്നമെന്ന് പറയുന്നത് ലാലീഗ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ക്യാച്ചി ആയിട്ടുള്ള പോയിന്റ്. അതായത് ലാലീഗ സമ്മതിച്ചിട്ടില്ല, ഇത് ഈ കാര്യം തന്നെ അവർ ഇന്ന് ഇറക്കിയ ആ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ. അതായത് മെസ്സി ബാർസലോണയിൽ കണ്ടിന്യൂ ചെയ്യില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള ബാർസലോണയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലും ഈ കാര്യങ്ങൾ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മെസ്സിയും ബാർസലോണയും തമ്മിൽ ഡീൽ എഗ്രി ചെയ്തിട്ടുണ്ട്, പക്ഷേ ലാലീഗയുടെ പോളിസി പ്രകാരമാണ് മെസ്സിയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് മെസ്സി ബാർസലോണയിൽ തുടരാത്തത് എന്നുള്ള രീതിയിൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട് ബാർസലോണ അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് മെസ്സിയും ബാർസയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. മെസ്സിക്കാണെങ്കിൽ ബാർസലോണയിൽ തുടരണം, ബാർസയ്ക്കാണെങ്കിൽ മെസ്സിയെ പിടിച്ചു നിർത്തണം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പ്രശ്നക്കാരായിട്ട് നിൽക്കുന്നത് ലാലീഗയാണ്. അത് വളരെ കൃത്യമായിട്ട് ബാർസലോണ അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം പ്രശ്നം നിലനിൽക്കുന്നത് ലാലീഗയും ബാർസലോണയും തമ്മിലാണ്. അപ്പോൾ ഈ പ്രശ്നം നിലനിൽക്കാനൊരു കാര്യമുണ്ട്. അതായത് ബാർസലോണയുടെ ഈ വേജ് സ്ട്രക്ചറും അവരുടെ വർഷങ്ങളായിട്ടുള്ള ട്രാൻസ്ഫർ ഡീലുകളിലെ പാളിച്ചകളൊക്കെയാണ് ഈ ഒരു വേജ് സ്ട്രക്ചർ വലിയ പ്രശ്നമാക്കിയിരിക്കുന്നത് ബാർസലോണയ്ക്ക്. ഒരു വലിയ ഫൈനാൻഷ്യൽ പ്രോബ്ലം ബാർസലോണയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്, അതായത് വലിയ രീതിയിൽ തന്നെ അവരുടെ സാലറി ബില്ല്, അതായത് വേജ് ബില്ല് കട്ട് ചെയ്താൽ മാത്രമേ മെസ്സിയെ സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് ലാലീഗയുടെ പോളിസിയാണ്. അപ്പോൾ ഈ ലാലീഗയുടെ പോളിസി പ്രകാരം മാത്രമാണ് മെസ്സിയെ സൈൻ ചെയ്യാൻ പറ്റാത്തത് എന്നുള്ള ഒരു എന്താ പറയുക, ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ഇതിലൂടെ ബാർസ പുറം ലോകത്തിന് കാണിക്കുന്നത്. അതായത് പുറം ലോകത്തോട് പറയുകയാണ്, ഞങ്ങളും മെസ്സിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളും മെസ്സിയും തമ്മിൽ എഗ്രിമെൻ്റ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്തിരിക്കുന്നു, പക്ഷേ ലാലീഗയാണ് ഇടംകോലിടുന്നത്. ലാലീഗ കാരണം തന്നെയാണ് ലാലീഗയുടെ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായ ലയണൽ മെസ്സി എന്ന
ബാർസലോണയുടെ ഇതിഹാസ താരത്തിന് ബാർസലോണയിൽ തുടരാൻ കഴിയാത്തത്, ഈവൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ബാർസലോണയ്ക്കും ലയണൽ മെസ്സിക്കും താല്പര്യമുണ്ടെങ്കിൽ പോലും അവർക്ക് തുടരാൻ കഴിയാത്തത്, ലയണൽ മെസ്സിക്ക് ബാർസലോണയിൽ തുടരാൻ പറ്റാത്തതിൻ്റെ കാരണം ലാലീഗയാണ് എന്നുള്ളത് പുറം ലോകത്തോട് വിളിച്ചു പറയുകയാണ് ബാർസലോണ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുന്നതിലൂടെ. അപ്പോൾ ഇതൊരു ഒരു പദ്ധതിയാകാൻ സാധ്യതയില്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം മറ്റൊരു സംഭവം കൂടിയുള്ളത്, ഇത് ലാലീഗയെ പ്രഷർ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അതുമാത്രമല്ല ലാലീഗയുടെ പ്രസിഡൻ്റായിട്ടുള്ള ടെബാസിനെയും പ്രഷർ ചെയ്യാനുള്ള ഒരു പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പോളിസിയിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് മെസ്സിയെ ബാർസലോണയ്ക്ക് സൈൻ ചെയ്യാൻ അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലോയ് അല്ലെങ്കിൽ ഒരു പദ്ധതിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, നമുക്കറിയാം പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്നേഴ്സ് വന്നിട്ടുണ്ട് ലാലീഗയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സി വി സി ക്യാപിറ്റൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഇക്വിറ്റിയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. പക്ഷേ അവർ ലാലീഗയ്ക്കൊരു വില കണ്ടിട്ടുണ്ട്. ആ വിലയിൽ 10% അവർ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ. അപ്പോൾ മെസ്സി പോലെയുള്ള ഒരു ബ്രാൻഡ് പോയി കഴിഞ്ഞാൽ ലാലീഗയുടെ എന്താ പറയുക, ആ ഒരു ഫിഗറിന് അവരുടെ വാല്യൂ ഇടിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മെസ്സി പോലെയുള്ളൊരു പ്ലെയർ കൂടി ലാലീഗയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, ഓൾറെഡി CR7 പോയതോടുകൂടി ലാലീഗയുടെ ബ്രാൻഡ് വാല്യൂ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെസ്സി കൂടി പോയാൽ ലാലീഗയുടെ ബ്രാൻഡ് വാല്യൂ പിന്നെ പറയേണ്ട കാര്യമില്ല. വേറെ എന്താവുന്നുള്ള കാര്യം നമുക്കൊന്നും ഊഹിക്കാൻ പറ്റില്ല. അപ്പോൾ ലാലീഗയ്ക്കും വലിയൊരു അടി തന്നെയാണ് മെസ്സി ലാലീഗ വിട്ടുപോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും ഇത് ബാർസലോണ പ്രസിഡൻറ്റിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിക്കൂടെ എന്നൊരു തോന്നൽ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, മെസ്സിയെ സൈൻ ചെയ്യാനുള്ള അവസാനത്തെ അവസരമൊന്നുമല്ല ഇന്ന്. അതായത് ഇതൊരു ഡെഡ് ലൈൻ ഡേ ഒന്നുമല്ല. അതായത് ഈ മാസം അവസാനം വരെ സമയമുണ്ട് ബാർസലോണയ്ക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ. അപ്പോൾ ഇന്ന് തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുന്നത് എന്തിനായിരിക്കും? കാരണം മെസ്സിയെ പോലെയുള്ള ഒരു പ്ലെയറിനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താനുള്ള എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും ഒരു ഏതൊരു ക്ലബും ശ്രമിക്കും. അപ്പോൾ ഈ മാസം അവസാനം വരെ സമയമുണ്ടായിട്ട് പോലും എന്താ പറയുക, ഇന്ന് 5th തന്നെ ഇത്തരത്തിലൊരു ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നതിൽ എന്താണ് അതിൻ്റെ പുറകിലുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതിലൊരു ഡ്രാമയ്ക്കുള്ള സാധ്യതയില്ലേ എന്നൊരു തോന്നൽ. ലാലീഗയെ ബാർസലോണയുടെ മുമ്പിൽ മുട്ടുകുത്തിക്കാനുള്ള ശ്രമമാണ് ബാർസലോണയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെ അത്തരത്തിൽ മുട്ടുകുത്തിച്ചുകൊണ്ട് ലയണൽ മെസ്സിയെ രജിസ്റ്റർ ചെയ്യാനായിരിക്കാം അവർ ശ്രമിക്കുന്നത്. അതായത് ലാലീഗയെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യിക്കാൻ. പക്ഷേ ഇതിൽ ലാലീഗയുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് നമുക്കറിയാം ബാർസലോണ ഈ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഗ്രിമെൻ്റൊക്കെ അന്ന് സൈൻ ചെയ്തിരുന്നു. മാത്രമല്ല അവർ ആ ഒരു ലീഗിൻ്റെ എഗ്രിമെൻറ്റിൽ നിന്ന് ഇതുവരെ ഒഫീഷ്യലായിട്ട് പിന്മാറിയിട്ടില്ല. ലാലീഗക്കാണെങ്കിൽ ബാർസലോണ അതിൽ നിന്ന് പിന്മാറുകയും വേണം. ഈ സി വി സി പാർട്ട്ണർഷിപ്പ് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്ണർമാരുടെ ആ ഒരു എഗ്രിമെൻറ്റുമായി മുന്നോട്ട് പോവുകയും വേണം. അപ്പോൾ ലാലീഗയും ബാർസലോണയും തമ്മിലുള്ള, അല്ലെങ്കിൽ ലാലീഗയും ലാലീഗയിലെ ബിഗർ ക്ലബ്സ് ആയിട്ടുള്ള റയൽ മാഡ്രിഡും ബാർസലോണയൊക്കെ തമ്മിലുള്ള വലിയൊരു പൊളിറ്റിക്സിന്റെ ഒരു ഒരു ഭാഗം കൂടി ആവുകയാണ്. അപ്പോൾ ആര് തോറ്റുകൊടുക്കുമെന്നുള്ള വലിയൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതായത് ബാർസലോണ യൂറോപ്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടും അവരെ യാതൊരു തരത്തിലുള്ള പണിഷ്മെന്റും ചെയ്യാതെ മെസ്സിയെ ഇത്തരത്തിൽ സൈൻ ചെയ്യാൻ വീണ്ടും അനുവദിച്ചു കഴിഞ്ഞാൽ അത് ലാലീഗയ്ക്ക് വലിയ ക്ഷീണമാകും. മാത്രമല്ല മെസ്സിയെ ലാലീഗയിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതും ലാലീഗയ്ക്ക് വലിയ ഒരു ക്ഷീണം തന്നെയാകും. ഇനി എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞ സാധ്യതയിലേക്ക് കടക്കാം. അതായത് ലയണൽ മെസ്സി ബാർസലോണ വിട്ടുപോകുന്നു. അതായത് 34-കാരനായ ലയണൽ മെസ്സിയെ ഒരുപാട് ട്രൈ ചെയ്തു ബാർസലോണ, പക്ഷേ ലാലീഗ സമ്മതിക്കാത്തത് കൊണ്ട്, അവർ രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ട് ബാർസലോണ ഇനി കൂടുതൽ ശ്രമങ്ങൾക്ക് നിൽക്കാതെ ലയണൽ മെസ്സിയോട് തന്നെ തുറന്നു പറഞ്ഞു. അതോടെ ലയണൽ മെസ്സി പോകുന്നു എന്നുള്ള വാർത്ത. ഇനി പോവുകയാണെങ്കിൽ ഇത് ലയണൽ മെസ്സിയോടൊപ്പം തന്നെ ബാർസലോണയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത പ്ലെയേഴ്സാണ് ഡിപ്പായും അഗ്വറയും ഒക്കെ. അപ്പോൾ അവരെയും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ലാലീഗയിൽ. അതുകൂടെ നമ്മൾ ഈ ഒരു സമയത്ത് പറയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ മെസ്സി പോവുകയാണെങ്കിൽ എങ്ങോട്ടായിരിക്കും പോവുക? ഫാബ്രിസിയോ റൊമാനോ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ട്വീറ്റ് ചെയ്തതിൽ പറയുന്നത് PSG ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മെസ്സി അവൈലബിൾ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ വലിയ ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിൻ്റെ പിന്നാലെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതുവരെ ലയണൽ മെസ്സിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ബാർസലോണയുടെ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും വന്നിട്ടില്ല. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ബാർസലോണയുടെ പ്രസിഡന്റ് വെള്ളിയാഴ്ച ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും നമുക്ക്.
എന്തായാലും ബാർസലോണയുടെ ഇന്നത്തെ ആ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറകിൽ മറ്റ് ചില സാധ്യതകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ആഗ്രഹിച്ചത്. എന്തായാലും ഇത് എൻ്റെ തോന്നലുകൾ മാത്രമാണ്, ആധികാരികമായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം അത്തരത്തിൽ പറയാനുള്ള അറിവ് എനിക്കില്ല. എന്തായാലും നിങ്ങളെപ്പോലെ കാൽപ്പന്ത് കളിയുടെ ഒരു ആരാധകൻ മാത്രമാണ് ഞാൻ. എന്തായാലും ട്രോളുകളൊക്കെ ഇനിയും തുടരട്ടെ, അതൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. എന്തായാലും ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ. Thank you.